പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ് വിട്ടതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ടീമുമായിട്ടും ഫാൻസുമായിട്ടും അത്ര നല്ലൊരു ബന്ധമല്ല ഡയാസിനുള്ളത്. തീർത്തും പല സമയത്തും കേരള ബ്ലാസ്റ്റേഴ്സിനെ വിമർശിക്കുന്ന രീതിയിൽ താരം രംഗത്തെത്താറുണ്ട്. നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് താരം ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടിയാൽ താൻ ആഘോഷിക്കുമെന്ന ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു ഡയാസ് നൽകിയിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടിയാൽ താനത് ആഘോഷിക്കുമെന്നതായിരുന്നു ഡയാസിൻ്റെ മറുപടി. കൊച്ചി സ്റ്റേഡിയവും ബ്ലാസ്റ്റേഴ്സ് ഫാൻസും തനിക്ക് പ്രയാസമുണ്ടാക്കില്ല എന്നാണ് ഡയസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആദ്യപാദ മത്സരത്തിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടിയതിനു ശേഷം ഡയസ് സെലിബ്രേറ്റ് ചെയ്തിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ എഫ് സി ഒരു സീസണിൽ നേരിട്ടിരുന്നു. ഒരു മത്സരത്തിൽ ചെന്നൈ എഫ് സിക്ക് വേണ്ടിയിട്ട് ജോർഡൻ മറൈ രണ്ട് ഗോളുകളായിരുന്നു സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ജോർഡൻ മറൈ നടത്തിയ ഒരു സെലിബ്രേഷൻ ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെയും ഫാൻസിനെയും ബഹുമാനിക്കുന്ന ഒരു സെലിബ്രേഷൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജോർഡൻ മറൈ എന്ന ഈ ഒരു താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് വളരെയേറെ ബഹുമാനിക്കുന്നുണ്ട്. എന്നിരുന്നാലും നാളത്തെ മത്സരത്തിൽ ഡയസ് ഗോൾ സ്കോർ ചെയ്യുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു കാര്യം, നാളത്തെ മുംബൈ സിറ്റി എഫ്സിക്ക് എതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവൻ കുമാനോവിച്ച് ചില കാര്യമൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രസ് മാച്ച് കോൺഫറൻസിലായിരുന്നു കോച്ച് ചില കാര്യമൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ലൂണയുടെ പരിക്കുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയിരുന്നു കോച്ച് ആദ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. കോച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ലൂണയുടെ സർജറി December 14 താരത്തിന് അതിൽ നിന്ന് റിക്കവറി ആവാൻ 5-6 ആഴ്ചകൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ ലൂണ ടീമിൽ തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസ് വളരെ കുറവാണ് എന്ന് കോച്ച് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലൂണയ്ക്ക് പകരമായിട്ട് എന്തായാലും ഒരു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയേക്കും. ഞങ്ങൾ വെറുതെ സൈനിങ്ങുകൾ നടത്തിയിട്ട് കാര്യമില്ല, ടീമിന് ഗുണകരമാകുന്ന ഒരു പ്ലെയറിനെ തന്നെ സ്വന്തമാക്കണമെന്നാണ് കോച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നിരുന്നാലും കോച്ചിന്റെ വാക്കുകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ഐസലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് കാര്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.